ഒരിക്കലും ഉമ്മയും മക്കളും മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. വളരെ കുറേ ദിവസങ്ങളായി അവർ പട്ടിണിയാണ്, ഒന്നും കഴിക്കാനില്ല. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവരുടെ വിശപ്പിന്റെ കാഠിന്യം എത്രമാത്രം ഉണ്ടെന്ന്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബി തങ്ങളുടെ വീടല്ലേ, കാരുണ്യത്തിന്റെ തിരുദൂതരുടെ ഗേഹം. മഹദി അവർ വീട്ടിലേക്ക് അകത്തളത്തിലേക്ക് ചെന്ന് പരതി നോക്കി. അവിടെ കുറച്ച് ഏതാനും ചില ഈത്തപ്പഴങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഈത്തപ്പഴം അവർക്ക് കൊടുത്തു. ആയിഷ ബീവിക്ക് വളരെ നാണം തോന്നി, കാരണം മുത്തുനബിയുടെ വീട്ടിലേക്ക് അവർ വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും കടന്നു വന്നത്. പക്ഷെ അവർക്ക് കൊടുക്കാൻ വേണ്ടത്ര വിഭവങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന ഈത്തപ്പഴം അവർക്ക് കൊടുത്തു. ഔമ്മ തൻ്റെ മക്കൾക്ക് വീതിച്ചു കൊടുത്തു. അവസാനം ഉമ്മയുടെ വായിലേക്ക് ഒരു വാക്കി വന്നൊരു ഈത്തപ്പഴം ഇടുമ്പോൾ ആ മക്കൾ വീണ്ടും നോക്കുന്നുണ്ട്, ഉമ്മ വിശപ്പ് അടഞ്ഞിട്ടില്ല, വിശപ്പ് മാറിയിട്ടില്ല എന്ന രീതിയിൽ. ആ സമയത്ത് ആ ഉമ്മ ആ ഈത്തപ്പഴം കൂടി മുറിച്ചിട്ട് തൻ്റെ മക്കൾക്ക് കൊടുക്കുകയാണ്. ആ മക്കൾ ഉമ്മയും യാതൊരു പരിഭവവും വിഷമങ്ങളും ഇല്ലാതെ അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോയി. ആയിഷ ബീവിക്ക് ഇത് കണ്ടപ്പോൾ വലിയ അത്ഭുതം തോന്നുകയാണ്. ഇത്രയും വിശപ്പിനിടയിലും എങ്ങനെയാണ് ഇങ്ങനെ മക്കളോട് കാരുണ്യം കാണിക്കാൻ സാധിക്കുന്നത്? ആയിഷ ബീവി മുത്തുനബി തങ്ങളോട് ഈ കാര്യം പറയണമെന്നിങ്ങനെ വിചാരിച്ച് അത്ഭുതത്തോടുകൂടെയും വളരെ സന്തോഷത്തോടുകൂടെയും കാത്തിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ആയിഷ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ ഇങ്ങനെ ഒരാൾ വന്നിരുന്നു, ആ ഉമ്മ അത്രയും വിശപ്പിനിടയിൽ ഒരു ഉമ്മാക്ക് എങ്ങനെയാണ് മക്കളോട് ഇത്രയും കാരുണ്യം കാണിക്കാൻ സാധിക്കുന്നത്? സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു പറഞ്ഞു, ആ ഉമ്മയുടെ കാരുണ്യം കാരണം, മക്കളോടുള്ള കാരുണ്യം കാരണം ആ ഉമ്മക്ക് അള്ളാഹു വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു. ആർക്കെങ്കിലും പെൺമക്കൾ ഉണ്ടായിട്ട് അവരെ നല്ല രീതിയിൽ വളർത്തിയാൽ അത് അവർക്ക് നരകത്തെ തൊട്ടുള്ള ഒരു മറയായിരിക്കും. ആറാം നൂറ്റാണ്ടിൽ ജനിച്ച കുട്ടി പെണ്ണാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം, തനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു എന്നറിഞ്ഞാൽ നെറ്റി ചുളിച്ച് തല താഴ്ത്തി നടന്നിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് സ്ത്രീയെ കൈപിടിച്ചുയർത്തിയ വിമോചനത്തിന്റെ നായകനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീ വിരുദ്ധനാണെന്നൊക്കെ പറയുന്നവർ വെറും ചരിത്രം അറിയാത്ത വിഡ്ഢികളാണെന്ന് കൂടി നാം മനസ്സിലാക്കണം. ചരിത്രം പഠിക്കുമ്പോൾ, ചരിത്രം പഠിക്കാൻ മനസ്സിലാക്കുമ്പോൾ അവർക്ക് ഈ സ്ത്രീയെ എത്രത്തോളം ഇസ്ലാം പ്രൊട്ടക്ട് ചെയ്തു, അവരെ എത്രത്തോളം അവർക്ക് സ്വാതന്ത്ര്യം നൽകിയെന്ന് കൂടെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.